യുദ്ധമാരംഭിച്ച 10-ാം നാൾ റഷ്യ താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. കുടുങ്ങിക്കിടക്കുന്നവരെ തിരികെ എത്തിക്കുന്നതിനായി ഇന്ത്യ അടക്കമുള്ള നിരവധി രാജ്യങ്ങൾ റഷ്യയോട് വെടിനിർത്തൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതു പരിഗണിച്ചാണ് താൽക്കാലിക വെടിനിർത്തൽ റഷ്യ പ്രഖ്യാപിച്ചത്. മോസ്കോ സമയം 10 മണിക്ക്, അതായത് ഇന്ത്യൻ സമയം 12:50 വെടിനിർത്തൽ നിലവിൽ വരും. റഷ്യയുടെ വെടിനിർത്തലിനോട് യുക്രൈൻ എങ്ങനെ പ്രതികരിക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. യുക്രൈൻ രക്ഷപ്പെടുന്നവരെ ആക്രമിക്കുമോ, രക്ഷാപ്രവർത്തനത്തിന് വേണ്ട വാഹന സൗകര്യം ഒരുക്കുമോ എന്നും അറിയേണ്ടതുണ്ട്. ഇന്ത്യ കൂടാതെ പാകിസ്ഥാൻ, ചൈന, UAE തുടങ്ങിയ രാജ്യങ്ങൾ റഷ്യയോട് വെടിനിർത്തൽ ആവശ്യപ്പെട്ടിരുന്നു. വെടിനിർത്തൽ ആരംഭിച്ചതു മുതൽ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്താൻ മാനുഷിക ഇടനാഴി ഒരുക്കുമെന്നും റഷ്യ അറിയിച്ചു. ഇതിന് തങ്ങൾ തന്നെ മുൻകൈ എടുക്കുമെന്നും റഷ്യ അറിയിച്ചിട്ടുണ്ട്. സുമിയിലും കീവിലും കാർഗീവിലുമെല്ലാം കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരടക്കമുള്ള വിദ്യാർത്ഥികൾക്ക് റഷ്യ വഴിയുള്ള രക്ഷാപ്രവർത്തനത്തിന് ഇതിലൂടെ അവസരം ലഭിക്കും. അതിർത്തിയിൽ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്നതിനായി റഷ്യ ബസ്സുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 10 ദിവസമായി യുക്രൈനിൽ വ്യാപക ആക്രമണം നടത്തിയ ശേഷമാണ് റഷ്യ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. യുദ്ധം തുടങ്ങിയ ശേഷം ആദ്യമായാണ് റഷ്യയുടെ ഭാഗത്തു നിന്നും ഇത്തരം ഒരു നടപടി. ഇതിനകം യുക്രൈന്റെ തീരഭാഗങ്ങളും ചെർണോവിൽ, കേഴ്സൺ അടക്കമുള്ള ഭാഗങ്ങളും റഷ്യൻ നിയന്ത്രണത്തിലായി കഴിഞ്ഞിരുന്നു. വെടിനിർത്തൽ ആരംഭിച്ച ശേഷം വലിയ പോരാട്ടത്തിനായിരിക്കും റഷ്യ ശ്രമിക്കുക എന്ന് വ്യക്തമാണ്. അതേസമയം വെടിനിർത്തണമെന്ന ആവശ്യം ഇന്ത്യ ആവർത്തിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം തുടരാനാകുന്നില്ല. താൽക്കാലികമായെങ്കിലും വെടിനിർത്തൽ ആവശ്യം പരിഗണിക്കണം എന്നായിരുന്നു ഇന്ത്യ റഷ്യയോടും യുക്രൈനോടും ആവശ്യപ്പെട്ടിരുന്നത്. റഷ്യ ഏർപ്പെടുത്തിയ യാത്രാ സൗകര്യം പ്രയോജനപ്പെടുന്നില്ലെന്നും ഒഴിപ്പിക്കാനായി നൽകിയ ബസ്സുകൾക്ക് വിദ്യാർത്ഥികളുടെ അടുത്തെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും ഇന്ത്യ അറിയിച്ചിരുന്നു. 3000-ലധികം ഇന്ത്യൻ വിദ്യാർത്ഥികളെ യുക്രൈൻ ബന്ദികളാക്കിയെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നേരത്തെ ആരോപിച്ചത്. ഇന്ത്യൻ വിദ്യാർത്ഥികളെ മാത്രമല്ല ചൈനീസ് വിദ്യാർത്ഥികളെയും യുക്രൈൻ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നും പുടിൻ കുറ്റപ്പെടുത്തിയിരുന്നു. വിദേശികളെ യുദ്ധമുഖത്തു നിന്നും ഒഴിപ്പിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ യുക്രൈൻ വൈകിപ്പിക്കുകയാണെന്നും പുടിൻ ആരോപിച്ചു. കൊല്ലപ്പെട്ട റഷ്യൻ സൈനികരുടെ കുടുംബങ്ങൾക്ക് വലിയ തുക നഷ്ടപരിഹാരമായി നൽകുമെന്നും പുടിൻ പ്രഖ്യാപിച്ചു. യുക്രൈനിലെയും റഷ്യയിലെയും ജനത ഒന്നാണെന്നും യുക്രൈൻ പിടിച്ചെടുക്കലാണ് ലക്ഷ്യമെന്നും പുടിൻ വ്യക്തമാക്കി.